Hi children, how are you? Now you are thinking that no, this is not English period, no? Are you thinking like that? Yes, today onwards I am going to take social for you. Okay, are you ready children? Okay. So today we are going to study about lesson 3, invention of the wheel. What is the lesson name, children? Parane, ellarum parane. Lesson de peru endana? Invention of the wheel. Le. Children, what do we see here? What do we see here? We can see here different types of transport like car, bus, and bicycles. So here, ee moonila, that is car, bus, and bicycle. Idu moonilum nammal nokki kaiyala, common aayittu nammal nokki kaiyala. Namukku aa moonilum, that is ee moon means of transport ilum common aayittu oru saadharam undu. Endha nu parayamo? Can you say moonilum bus, car, and bicycle. Idu moonilum common aayittu oru saadharam undu. Can you say? Yes, it is a wheel. What is what, children? It is a wheel. Then children, now in this case, our wheel is a conductor. That is which one? Which is for a phone? Get up. Wheel is a conductor. That is which one? Which is for a phone? Children, the bus has got the wheels. The bus has got the wheels. Is it it? Yes. Then the next bicycle. Bicycle also has got the wheels. Then car. Car also has got the wheels. Understand? Appo namukku ee wheel inde kandupidutham alle adine kurichana namu padikkunnathu. Appo ee wheel nammal ariya nammude bus nokkiyala car nokkiyala bicycle nokkiyala ee means of transport nokki kaiyala namukku aa means of transport lakke common aayittu nammal kaanunnathaanu wheel ennu parayunnathu. Adhaadu chakram. Alle? Adha nammal kaanunnathu चक्रमन वील अील कंपिड़े नोकें वील रो मूवो ऐसी पचमो वील They used to kill animals for their food. Then what did they do?
for their food. Avar endana avarku bhakshanam kadikkan vendita avar endu cheydu? What did they do? Avar endha cheyada? They used to kill animals for their food. Avar endha cheyada? Mrigangale vetayadi konnu alle anganeyan avaru avaru bhakshanathinu ulla baga avaru kandupidichirunnathu appo avaru bhakshanam kadikkan vendita avar endha cheyada? The early man or adikala manushyara the food alle the early man they used to kill animals for their food appo avaru endana mrigangale vetayadi alle they hunted mrigangale vetayadi endana avaru cheyyada mrigangale vetayadiittu avaru adu bhakshanamayittu avaru kalichu appo how did they then what did the early man do for their food children avarude bhakshanathinu vendittu avaru endha cheyyada They used to kill the animals for their food. Alle, avar endu idu mrigangale konnitta bhakshana kadikkan thodangi. Ningala second lesson lokku padichala. Alle, appo endu idu nokke they had to carry the things. They had to carry the things. Then what did they do? They want to carry. They had to carry the things. So the early people, that means this early men, they started using animals to carry things. नमें मनुष्य साधन आदमे मृगे अल मृग यूस साधन चिल्ड्रे अब सी चिल्ड्रे दट मीन ऑफ ट्रांसपोर्ट नोमन का कोमन का वील अलमन का वील आ वील वेहिकल्स कैनॉट मूव अल अगर मूव पा सो विदाउट वील can we imagine that without wheel the vehicles are moving no without wheel alle wheel illade or vehicle nu move cheyan pattatilla okay children appo so nammal padichu varuvaya alle wheel ne kurichu appo varshangalukku munpa long years ago the early men lived in jungle or forest understand then what did they do for their food children okay then what did they do After what did they do? They ate the food. Understand? After killing the animals, what did they do? They ate. Namukale namula adigala thakke avaru bhakshanam paagam cheyyadeyana kalichirunna alle pachakku aayirunnu kalichirunna thakke nammal padichu alle second lesson il padichu adu kazhinjittana avaru fire inde kandupiduttam thee kandupidichu theeyude kandupiduttathodu koodiyana avaru idine chuttu kalikkanakka thodangiyennakka nammal padichu last class la ningale last lesson la susi miss ningale padipichu alle अब आ डिस्कवरी ऑफ फायर अल तीड कंपिड़ वाले और प्रधानपेट अब अद कंपिड़ा नामिंगे जीविक अल ना आदिकाल मनुष्य अब कंपिड़ा वील अब वीलि कंपिड़ी अल ना अल नमुक जीविकान एल सौ नमक नव पंड पीपर फूड अल कल आई वाहन वील कंपिड़ा अब ए का मीन ऑफ ट्रांसपोर्ट अब कई मीन ऑफ ट्रांसपोर्ट विदाउट वील दे कांट मूव अंडरस्टैंड सो दे कैनॉट मूव विदाउट वील सो देन द अर्ली पीपल द अर्ली मेन आदिकाल मनुष्य दे लिव्ड इन जंगल देन व्हाट डिड दे डू फॉर देयर फूड चिल्ड्रन they used to kill animals for their food okay children then the early people the early men they started using animals to carry the things okay now children when the early human beings cut down trees to build the houses children appo avare endidu appo namak ingane jeevichan pattadilla appo avare endidu nariyamo nammude aadikala manushyara एंतर वीडीट अल वीडी मर कटी ट्रीस कटी कटी अटी वन डे लॉग ऑफ ट्री रोल्ड ऑन द ग्राउंड
when the early man, when the early man was when he was cutting the tree, maram vettikondirunnappol a piece of a log of woods alle enna parayana endana oru tadikashnam tadikashnam adhega nam early man avadi irunna ningane nogi kondirikkuvana when he was looking, understand? So when he was looking that time, what happened? A log of wood rolled on the ground. Alle, it was rolling on the ground. No, that is another tadikashnam. That is because urunda thaayekku povan thodangi. Urunda ingane povan thodangi. Rolling on thodangi. Alle, that is that one. That is also our early man. Alle, kandu. Enda kandu da. A log of tree rolled on the ground. That is a piece of wood. Alle, that is a log of tadikashnam. അതിങ്ങനെ ഉരുണ്ടിങ്ങനെ പോകുന്നതായിട്ട് കണ്ടു. സോ ഹി ഗോട്ട് ആൻ ഐഡിയ, അണ്ടർസ്റ്റാൻഡ്? സോ ഹി ഗോട്ട് ഇൻട്രസ്റ്റഡ്. സോ ഹി ഗോട്ട് ഇൻട്രസ്റ്റഡ്, ഹി ഗോട്ട് ആൻ ഐഡിയ. സീ ആസ് ടു ഹൗ ദ ലോഗ് ഓഫ് വുഡ് വാസ് റോളിംഗ്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഇതിങ്ങനെ റോൾ ചെയ്ത് ഇങ്ങനെ ഉരുണ്ട് പോകുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടി. ഇത് എങ്ങനെയാണ് ഇത് ഉരുണ്ട് ഇങ്ങനെ പോകുന്നത്? ഇത് ഉരുണ്ട് പോകുന്നല്ലോ, ഈ തടിക്കഷ്ണ ഇങ്ങനെ ഉരുണ്ട് പോകുന്നതായിട്ട് നമ്മുടെ ഏർലിമൻ കണ്ടു അല്ലേ. അപ്പൊ ഇത് എങ്ങനെ അല്ലേ, ടു ഹൗ ദ ലോഗ് ഓഫ് വുഡ് വാസ് റോളിംഗ്, ഇത് എങ്ങനെ ഇത് ഉരുണ്ട് പോകുന്നു എന്നുള്ള. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്താലാ ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ ഇദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു നോക്കിയേ. Children, so once upon a long, long years ago, the early men, they lived in a jungle. Understand? Then what did they use? What did they use for their food, children? They used animals. They used to kill the animals for their foods. അല്ലെ, അവരെന്താ ചെയ്ത മൃഗങ്ങളെ കൊന്നിട്ട് ഭക്ഷിക്കുവാൻ തുടങ്ങി. പിന്നെന്താണ്, അവർ ആദ്യ ഘട്ടങ്ങളിലൊക്കെ അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് തനിയെ കൊണ്ടുപോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ മൃഗങ്ങളെ യൂസ് ചെയ്തു അല്ലേ. സോ ദേ സ്റ്റാർട്ടഡ് ടു ആനിമൽസ് ടു ക്യാരി ദ തിങ്സ്. ദെൻ ദ ഏർലി ഹ്യൂമൻ ബീയിങ്സ് കട്ട് ഡൗൺ ദ ട്രീസ് ടു ബിൽഡ് ദ ഹൗസസ്. വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മരങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മരം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ലോഗ് ഓഫ് വുഡ് അല്ലേ, അതായത് ഒരു തടിക്കഷ്ണം ഇങ്ങനെ ഉരുണ്ട് താഴേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ആയി. അദ്ദേഹം നോക്കി ഇങ്ങനെ ഇരുന്നു, ഇരുന്നിട്ട് പറഞ്ഞു, ഹൗ ആസ് ടു ഹൗ ദ ലോഗ് ഓഫ് വുഡ്സ് വാസ് റോളിംഗ്, ഇതെങ്ങനെയാണിത് ഇത് ഉരുണ്ട് പോകുന്നതായിട്ട്. അദ്ദേഹം അത് അവിടെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന് വളരെ ഇൻട്രസ്റ്റ് ആയി, അദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടി. Then another day an animal was kept on the logs of wood and slowly as the log of wood moved. അടുത്ത ദിവസം അദ്ദേഹം എന്ത് ചെയ്തു? അപ്പൊ ആദ്യത്തെ ദിവസം മരം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു തടിക്കഷ്ണം ഇങ്ങനെ ഉരുണ്ട് പോകുന്നതായിട്ട് കണ്ടത്. അപ്പൊ ഇങ്ങനെ ഉരുണ്ട് അങ്ങ് പോവുക അല്ലെ, ഇങ്ങനെ റോൾ ചെയ്ത് ഉരുണ്ട് ഉരുണ്ട് പോകുന്ന അദ്ദേഹം കണ്ടു. അടുത്ത ദിവസം രാവിലെ ഏർലി മാൻ ഡു ദ ഏർലി മാൻ അല്ലേ, ആദ്യകാല ആ മനുഷ്യൻ എന്താ ചെയ്തത്? ഈ തടിയുടെ പുറത്ത്, ഈ തടിക്കഷ്ണത്തിന്റെ പുറത്ത് നമ്മുടെ ഈ മൃഗം, ഈ ആനിമലിനെ, ആനിമലിനെ എടുത്തു വെച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടും അതെന്താണ്, ഈ തടി ഇങ്ങനെ ഉരുണ്ട് വരുമ്പോഴത്തേനും അതിങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് മൂവ് ചെയ്യും അല്ലേ. എന്താ പറ്റിയെന്ന് നോക്കിയേ. സീ ഹിയർ അനദർ ഡേ വാട്ട് ഹാപ്പൻഡ്, ആൻ ആനിമൽ വാസ് കെപ്റ്റ് ഓൺ ദ ലോഗ് ഓഫ് വുഡ് ആൻഡ് സ്ലോലി ആസ് ദ ലോഗ് ഓഫ് വുഡ് മൂവ്. ഈ ആനിമൽ, ഈ മൃഗത്തിനെ നമ്മുടെ ഈ തടിയുടെ പുറത്ത് വെച്ചപ്പോൾ ഓട്ടോമാറ്റിക് അതറിയാം, അതിങ്ങനെ ഉരുണ്ട് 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 പോകാൻ തുടങ്ങി. അപ്പോൾ അത് മൂവ് ചെയ്യാൻ തുടങ്ങി. So the animal was displaced from its position. Appo endana adu angotte ingotte jaani jaarukke alle, adu adinte oru sthalathinu vera sthalathekku adu move cheyanayittu. Animal alla, tadiya move cheyidondirikkunnathu, pakshe adu endana, the animal was displaced from its position, oru position ninnu vera oru position lekku idu move cheyan thodangi, maaran thodangi. This excited the cow man. Appo idu adathinu valare endana santoshamayi, endana ee munbengeneyana തടിക്കഷ്ണം എന്ത് ചെയ്തു, ഈ ലോഗിന്റെ പുറത്ത്, തടിക്കഷ്ണത്തിന്റെ പുറത്ത് ഈ മൃഗത്തിനെ വെച്ചു. അത് റോൾ, ഈ തടി ഇങ്ങനെ റോൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്ത് പറ്റി? ദ ആനിമൽ അല്ലേ, സോ ദി ലോഗ് ഓഫ് ഫുഡ് മൂവ്, ദ ആനിമൽ വാസ് ഡിസ്പ്ലേസ്ഡ് ഫ്രം ഇറ്റ്സ് പൊസിഷൻ. ദെൻ വെരി സൂൺ ദ ഏർലി മാൻ ടുക്ക് എ ലോഗ്
one side to form round a round object. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഈ മൃഗത്തിനെ ഇങ്ങനെ വെച്ചപ്പോഴും ഇങ്ങനെ റോൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ അല്ലേ പെട്ടെന്ന് തന്നെ ആ ഒരു തടിക്കഷ്ണം എടുത്തിട്ട് അതിനെ ഒരു റൗണ്ട് ഒബ്ജക്റ്റ് ആയി അല്ലേ ഒരു വൃത്താകൃതിയിൽ അദ്ദേഹം കട്ട് ചെയ്തു. വൃത്താകൃതിയിൽ അദ്ദേഹം കട്ട് ചെയ്തു. ഓക്കേ, വെരി സൂൺ ദ ഏർലി മാൻ ടുക്ക് എ ലോഗ് ഓഫ് ഫുഡ്. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു ലോഗ് ഓഫ് ഫുഡ് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? കട്ട് ഇറ്റ് ഫ്രം വൺ സൈഡ് ടു ഫോം റൗണ്ട് ഒബ്ജക്റ്റ്. എന്താ അത് കട്ട് ചെയ്തപ്പോഴും അത് ഏത് ഷേപ്പിലാണ്? റൗണ്ട് ഒബ്ജക്റ്റ് അല്ലേ, റൗണ്ട് ആയിട്ട് പറഞ്ഞു അല്ലേ അദ്ദേഹം മൃഗങ്ങളെ കൊന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിന്നെന്താണ് ചെയ്തത്? മൃഗം അതായത് അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ തിങ്സ് അല്ലേ ആനിമൽസ് ക്യാരി ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അടുത്ത ദിവസം വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹി വെന്റ് ടു ദ ഓൾറെഡി ഹി ലിവ്ഡ് ഇൻ എ ജംഗിൾ ഓൾ. സോ ഹി വാട്ട് ഡിഡ് ഹി ഡു? ഹി കട്ട് ദ ട്രീസ് ഓർ ഹി കട്ട് ദ വുഡ്? ഹി കട്ട് ദ ട്രീസ് ടു ബിൽഡ് ഹൗസസ്. വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മരങ്ങൾ കട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് ഒരു മരം ഒരു ഒരു ലോഗ് ഓഫ് ഫുഡ് അതായത് ഒരു തടിക്കഷ്ണം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഉരുണ്ട് പോകുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അതിന് ഒരു ഐഡിയ തോന്നി. എന്താ ഐഡിയ തോന്നി? അദ്ദേഹം എന്ത് ചെയ്തു? ഒരു മൃഗ അല്ലേ ആ മൃഗത്തിനെ എടുത്തു ആ തടിയുടെ പുറത്ത് വെച്ചപ്പോൾ അതിങ്ങനെ ഈ തടി ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം വളരെ വളരെ സന്തോഷവാനായി, വളരെ ഹാപ്പിയായി. അദ്ദേഹം ഉടനെ തന്നെ എന്ത് ചെയ്തു? അപ്പോൾ ആ ഡിസ്പ്ലേസ്ഡ് ദിസ് ആനിമൽ വാസ് ഡിസ്പ്ലേസ്ഡ് ഫ്രം ഇറ്റ്സ് പൊസിഷൻ അല്ലേ അതിൻ്റെ പൊസിഷനിൽ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് അത് മൂവ് ചെയ്യാൻ തുടങ്ങി. ഈ തടിക്കഷ്ണത്തിൻ്റെ പുറത്തായിരിക്കുന്നത്. അപ്പോൾ ഇത് റോൾ ചെയ്യുമ്പോഴത്തേനും അത് ദ ആനിമൽ ഡിസ്പ്ലേസ്ഡ് ഇറ്റ്സ് പൊസിഷൻ. സോ അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഹാപ്പിയായി. അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ഒരു തടിക്കഷ്ണം അല്ലേ ഈ കഡ അദ്ദേഹം മുറിച്ചു. എന്ത് ഒബ്ജക്റ്റിലാ? റൗണ്ട് ഒബ്ജക്റ്റിലാ അല്ലേ. സോ റൗണ്ട് ഒബ്ജക്റ്റിലാ അദ്ദേഹം അത് കട്ട് ചെയ്തു. ഇതായിരുന്നു വീലിൻ്റെ തുടക്കം അല്ലേ. വീല് കണ്ടുപിടിക്കാൻ അദ്ദേഹം അതിനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? അദ്ദേഹം മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അല്ലേ, വീട് വയ്ക്കാനുള്ള മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെ അദ്ദേഹം മരം വെട്ടിക്കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്തു. ആ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ പറ്റിയത്? ഒരു തടിക്കഷ്ണം ഇങ്ങനെ ഉരുണ്ട് അല്ലേ റോൾ ചെയ്ത് ഉരുണ്ട് താഴേക്ക് ഇങ്ങനെ പോകുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഐഡിയ കിട്ടി. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എന്താ ചെയ്തത്? ഹി കട്ട് അല്ലേ പാട്ടിടിക്കിടു. പെട്ടെന്ന് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഹി ടുക്ക് എ ലോഗ് ഓഫ് ഫുഡ്സ് ആൻഡ് കട്ട് ഇറ്റ് ഫ്രം വൺ സൈഡ് ടു ഫോം എ റൗണ്ട് ഒബ്ജക്റ്റ് അല്ലേ. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു സൈഡ് അതായത് ഇങ്ങനെ ലോഗ് ഇങ്ങനെ തടിക്കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡിൽ അദ്ദേഹം എന്ത് ചെയ്തു? റൗണ്ട് ഒബ്ജക്റ്റിൽ കട്ട് ചെയ്തു. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കത് എന്താണ് അല്ല വൃത്താകൃതിയിലും വീലുകളക്കത്തുള്ള ഒരു ഇതിൽ അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഇതായിരുന്നു വീലിൻ്റെ തുടക്കം അല്ലേ. വീല് കണ്ടുപിടിക്കുന്നതിനുണ്ട് ബിഗിനിങ് ഇതായിരുന്നു. എന്തായിരുന്നു? ദിസ് കുഡ് ഹാവ് ബീൻ ദ ബിഗിനിങ് ഓഫ് ദ ഇൻവെൻഷൻ ഓഫ് ദ വീൽ. ഇപ്പോൾ ചിൽഡ്രൻ, വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ ആദ്യകാല മനുഷ്യർ അവരെവിടെയായിരുന്നു താമസിച്ചിരുന്നത്? അവർ താമസിച്ചിരുന്നത് വനത്തിലായിരുന്നു. അപ്പോൾ അവരെങ്ങനെയാണ് അവരുടെ ഭക്ഷണം കണ്ടെത്തിയിരുന്നത്? എങ്ങനെയായിരുന്നു മൃഗങ്ങളെ കൊന്നാണ് കൊന്ന് ഭക്ഷണം പാചകം. അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ അവർ എന്താണ് പച്ചയ്ക്കായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ തീയുടെ കണ്ടുപിടുത്തത്തോടുകൂടി അവരെന്ത് ചെയ്തു? വേവിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അതൊരു ടേസ്റ്റ് ആണെന്ന് അവർക്ക് നല്ല വേവിച്ച് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആണെന്ന് അവർക്കത് മനസ്സിലായി അല്ലേ. അങ്ങനെ ഇരിക്കെ അപ്പോൾ അവർ തീയുടെ കണ്ടുപിടുത്തം നടന്നു. തീയുടെ കണ്ടുപിടുത്തം അവർ ഹാപ്പിയായി. അങ്ങനെ ഇരിക്കെ അവർ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് മരങ്ങൾ കട്ട് ചെയ്യുമായിരുന്നു അല്ലേ. മരങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിലൊരു ലോഗ് ഓഫ് ഫുഡ് റോൾ ചെയ്തു, അതായത് ഉരുണ്ട് താഴേക്ക് പോകുന്നത് നമ്മുടെ ഏർലി മാൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനൊരു ഐഡിയ കിട്ടി. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു തടിക്കഷ്ണം എടുത്തിട്ട് എന്നാ ചെയ്തത്? ഹി ടുക്ക് സൂൺ ദ ഏർലി മാൻ ടുക്ക് എ ലോഗ് ഓഫ് വുഡ് ആൻഡ് കട്ട് ഇറ്റ് ഫ്രം വൺ സൈഡ് ടു ഫോം എ റൗണ്ട് ഒബ്ജക്റ്റ് അതായത് വൃത്താകൃതിയിൽ അല്ലേ ഒരു സൈഡിൽ നിന്ന് വൃത്താകൃതിയിൽ അദ്ദേഹം കട്ട് ചെയ്തു. സോ ദിസ് കുഡ് ഹാവ് ബീൻ ദ ബിഗിനിങ് ഓഫ് ദ ഇൻവെൻഷൻ ഓഫ് വീൽ. അപ്പോൾ നമുക്കറിയാം വീലില്ലാതെ ഒരു വെഹിക്കിളും ഓടാൻ പറ്റത്തില്ല അല്ലേ. വിത്തൗട്ട് വീൽ ദ കാൻ മൂവ് അല്ലേ.
അപ്പോൾ നമ്മൾ എന്ത് നോക്കിയാൽ മീൻസ് ഓഫ് ട്രാൻസ്പോർട്ട് നോക്കിയാലും അതിനൊക്കെ വീലുണ്ട്. ആ വീല് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു അർലി മാൻ്റെ അടുത്ത ഡിസ്കവറി ഓഫ് ഫയർ. തീ കണ്ടുപിടിച്ചു, അത് കഴിഞ്ഞ് അവർ അവരുടെ ജീവിതം സുഗമമാക്കേണ്ടത്, ഒന്നുകൂടെ ഈസി ആക്കാൻ, എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കെ കാട്ടിൽ പോയി മരങ്ങൾ വെട്ടുന്ന സമയത്ത്, വീടുണ്ടാക്കാനായിട്ട് മരങ്ങൾ വെട്ടുന്ന സമയത്ത് എന്ത് പറ്റി, എന്നാ പറ്റി, അദ്ദേഹം മരങ്ങൾ വെട്ടി താഴെയിട്ട് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോൾ ഒരു തടിക്കഷ്ണ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ റോൾ ചെയ്ത് ഉരുണ്ട് പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഐഡിയ തോന്നി. അദ്ദേഹം എന്ത് ചെയ്തു, സൂൺ ഹി ടു എ ലോഗ് ഓഫ് വുഡ് ആൻഡ് കട്ട് ഇറ്റ് ഫ്രം വൺ സൈഡ് ടു ഫോം എ റാ ഒബ്ജെക്ട്. സോ ദിസ് കുഡ് ഹാവ് ബീൻ ദ ബിഗിനിങ് ഓഫ് ദ ഇൻവെൻഷൻ ഓഫ് വീൽ. ഓക്കെ, സോ ദിസ് അപ് ടു ഹിയർ. ദെൻ നെക്സ്റ്റ് ക്ലാസ് ഐ വിൽ ടേക്ക് നെക്സ്റ്റ് പാരഗ്രാഫ്. ഓക്കെ ചിൽഡ്രൻ, സോ ദ ഹോം വർക്ക് ഈസ്. Read first two paragraphs. Read lesson 3. First two paragraphs. Paragraphs. Okay, children, I am going to wind up the class. Thank you and have a nice day.